മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. മേൽമുറി ആമക്കാട്ടിൽ ഉസ്മാന്റെ വീടിന്റെ സംരക്ഷണ മതിലാണ് സഹോദരൻ മുഹമ്മദ് ഷരീഫിന്റെ വീടിന്റെ ചുമരിലേക്ക് ഇടിഞ്ഞു വീണത്. മഴയിൽ വീടിന്റെ സംരക്ഷണ മതിൽ താഴെയുള്ള വീടിന്റെ ചുമരിലേക്ക് ഇടിഞ്ഞു വീണു. മേൽമുറി 27 നൂറേങ്ങൽ മുക്കിലെ പനമ്പുഴ ആമക്കാട്ടിൽ ഉസ്മാന്റെ വീടിന്റെ സംരക്ഷണ മതിലാണ് താഴെയുള്ള സഹോദരൻ മുഹമ്മദ് ഷരീഫിന്റെ വീടിന്റെ പിറകുവശത്തെ ചുമരിലേക്ക് ഇടിഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-യോടെയാണ് സംഭവം. ആളപായങ്ങളില്ലെങ്കിലും താഴെയുണ്ടായിരുന്ന 2 കിണറുകളും മണ്ണുമൂടി ഉപയോഗശൂന്യമായി. 2 കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്നതാണ് കിണർ. 20 അടിയോളം ഉയരത്തിലുള്ള ബെൽറ്റ് അടക്കം നിർമ്മിച്ചു കെട്ടിയ മതിലാണ് വീണത്. ഉസ്മാന്റെ വീടിനും ഭീഷണിയുണ്ട്. ഈ വീടിന്റെ ഭിത്തികൾക്കും വിള്ളലുണ്ട്. മേൽമുറി വില്ലേജ് ഓഫീസർ സന്ദർശനം നടത്തി. ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ. ഹലോ, മുസകായാണ്. ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തിക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടോണത്. മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അതാ ഇറങ്ങുകയാണ്. നമ്മളെ ഹരീഷിന്റെ അമ്മയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ, എത്ര നേരമായി കാത്തിക്കണ്? ഒരുങ്ങി കിട്ടണ്ടേ? ഇനി നേരം വൈകണ്ട, പോവാ. അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്തെ വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ. അല്ല രമേച്ചി, ഈ സാരിങ്ങൾ എവിടുന്നാ മേടിച്ചേ? ഇത് ശോഭികന്ന്. ശോഭികയിൽ ഇപ്പൊ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ. ആണോ? പിന്നെ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതെ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കുട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. ഇത് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാറുണ്ട് ഇവിടെ. അതെ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ് ശോഭിക്കുന്നു. നമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണം. നമ്മൾ ഹാപ്പിയാ അല്ലേ? ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റ്യാടി, നിലമ്പൂർ, എടപ്പാൾ.